ചെയ്യാൻ പോവുകയാ കർത്താവ് എന്നെ ഒരു നമ്പർ കാണിക്കുന്നു ലോർഡ് ഷോയിങ് മീ എ നമ്പർ 36 36 100 200 279 ഒരു നമ്പർ എന്നെ കാണിക്കുന്നു 279 ഈ ഷോയിങ് മീ എ നമ്പർ ഇസ് മൈ മൊബൈൽ നമ്പർ ഇറ്റ് ഈസ് ഹേർ മൊബൈൽ നമ്പർ ഇതാ എയർപോർട്ട് കാരൻ ദിസ് ഈസ് ദ മാൻ ഫ്രം ദ എയർപോർട്ട് ജോണി പാകിസ്ഥാൻ He is from Pakistan and he speaks Urdu. Ida Bandari Ashmol Abarti Hal Basmuni. Ida Bandari na peyrana. Praise the Lord. Pharmacy mai thanda bandha. What is your connection with pharmacy? Pharmacist ait work kiya. Karangal oyar the swatra kiya ata. Pharmacy. God brought him from Kenya because he has certain clear plans for him. Abshalom, you are a parent of God. God is showing me the name Abshalom. കർത്താവിനെ മഹത്വം. Glory to God. നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. I praise and thank God for this time. വീണ്ടും നിങ്ങളുടെ നടുവിൽ നിൽക്കുവാൻ ദുലനായ ദൈവനെ ഇടവരുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. I thank God that he has brought me into the midst of you all again. നമുക്കൊരുമിച്ച് കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. Let us close our eyes and pray for a moment. കരങ്ങൾ കോർത്തു പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. Let us join our hands together and let's pray. ശട്ട അന്യ ഭാഷയിലുള്ളവർ അന്യ ഭാഷയിൽ പ്രാർത്ഥിച്ചാട്ടെ. Those who can pray in the language of the Lord. അഭിഷേകത്തിന്റെ പകർച്ച വ്യാപരിക്കപ്പെടുവാൻ അഭിഷേകം തരേണ്ടവൻ ഇതിന്റെ അകത്ത് വന്നിട്ടുണ്ട്. Shabala hasmono riba the anointing flow in our midst Mosmana, the one who gives the anointing is in our midst ribi khan halbara ham sabravedi dagadagaragadagashmana prabharagadagai lord thomonia rabarshana prabharava yeshu endele cheyal mathrame inna ratri nadakkathullu hama satha raba shaburili omana she roboko lobasha rabaka varatho roboko lamsa prabhu rigamsa prabharagal kho niyamsar galhudiya lasa sasa ragasi uroli masini areth koriya al hazure masham thair gorigal khamsa prabharagadaga or almamandala torakadata yeshuvinda naamathil adhigamai adhigamai deiva sanathathal ivada narayapadata ho masiniya serobo korobo shikala borobo koriya ലംസ പ്രഭൗരികംശ പ്രഭാരഗതകലകമന ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ആത്മാവിന്റെ അഗ്നിയുടെ അഭിഷേകം ഈ ആരംഭ സമയം മുതൽ നടക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുന്നു, ദൈവം നിന്റെ ഹൃദയത്തെ നോക്കുന്നു. അടുത്തിരിക്കുന്ന ആളെ നോക്കാതെ പുതിയത് കർത്താവ് പകരുവാൻ തക്കവണ്ണം നിന്റെ ഹൃദയത്തെ നീ ഒരുക്കുവാൻ തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രിയിൽ നിനക്ക് വേണ്ടി ചിലത് പകരുവാൻ ദൈവം തയ്യാറാണ്. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ജയം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവിടെ വന്ന കൃപയ്ക്കായി സ്തോത്രം. അങ്ങ് എഴുന്നള്ളിയ കൃപയ്ക്കായി സ്തോത്രം. അഭിഷേകം ചിലതിനുമേൽ ചെയ്യാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. Thank you that you are going to release the anointing into the midst of some people. കർത്താവേ പ്രാർത്ഥിക്കുന്നു. Lord I pray. വചനത്തിന്റെ വാതിലുകൾ തുറന്നിരിക്കാൻ സ്തോത്രം. Thank you that the doors of the word is open tonight. അഭിഷേകം ചലിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. Thank you that the anointing is moving in our midst. യേശുവിന്റെ നാമത്തിൽ തന്നെ. In the name of Jesus. അപ്പോസ്തല പ്രവൃത്തികൾ 10 അധ്യായം 38-ാമത്തെ വാക്യം. Let's read Acts 10:38. How God anointed Jesus of Nazareth with the Holy Ghost and with power, who went about doing good and healing all that were oppressed of the devil, for God was with him. നസറനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. The Jesus of Nazareth, God anointed him with power and of the power of the Holy Ghost. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. The anointing of the Holy Spirit. അഭിഷേകം നമ്മളെ ആളെ മാറ്റിക്കളയും. The anointing will change us, our personality. അഭിഷേകത്തിനെ നമ്മെ മാറ്റാൻ കഴിയും. Anointing can change us. നമ്മുടെ സ്വഭാവത്തെ മാറ്റാൻ കഴിയും. It can change our character. നമ്മുടെ രീതികളെ മാറ്റാൻ കഴിയും. It can change our attitudes. നമ്മുടെ ശൈലികളെ മാറ്റാൻ കഴിയും. It can change our communication and conversations. അതാണ് ഉയരത്തിൽ അഭിഷേകത്തിന്റെ പ്രത്യേകത. That is the anointing from above. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ എന്തേലും ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ ദാനമായി കിട്ടിയ അഭിഷേകം അത്രേ.
If I am standing in before you this night, it is only the gift what I have received from God. അഭിഷേകത്തിന് അടഞ്ഞ വാതിലുകളെ തുറക്കുവാൻ കഴിയും. Anointing can open the closed doors. അഭിഷേകത്തിന് രാജ്യങ്ങളുടെ വാതിൽ നിന്റെ മുമ്പിൽ ഓപ്പണാക്കാൻ കഴിയും. Anointing can open the doors of nations before you. അഭിഷേകത്തിന്റെ മുമ്പിൽ മാത്രമേ സകലരും ഒരുപോലെ ആമേൻ പറയത്തുള്ളൂ. Only before anointing that everyone together will say amen. ഈ അഭിഷേകം ചില ചോദ്യചിഹ്നങ്ങൾക്ക് ദൈവം ഉത്തരം പറയുന്നു ഇന്ന് രാത്രി നിങ്ങൾക്ക് കാണാൻ കഴിയും. You can see with this anointing for certain questions God is answering. Hallelujah. Hallelujah. അപ്പോസ്തല പ്രവൃത്തി 10 അധ്യായത്തിൽ തുടക്കത്തിൽ Acts 10 in the beginning കൊർണോലിയോസിന്റെ ഭവനത്തിൽ പത്രോസിന്റെ പ്രസംഗത്തെ കുറിച്ചാണ് ഇവിടെ 38-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. In Cornelius's home, it is a Peter's speech. That is what it is saying in that chapter. കൊർണോലിയോസ് വളരെ നല്ലവനായിരുന്നു. Cornelius was a very good man. തന്റെ പ്രാർത്ഥനയും തന്റെ വഴിപാടും സകലതും കിട്ടേണ്ടത് ദൈവസന്നിധിയിൽ കിട്ടി. All his prayers and offering everything what before God he had to get, he got it. എന്നാൽ യഥാർത്ഥ സുവിശേഷം അറിയിക്കുവാൻ ദൂതൻ ഇറങ്ങി ഒരു കാര്യം പറഞ്ഞു. നീ യോപ്പയിലേക്ക് ആളയച്ച് എന്റെ പത്രോസിനെ വരുത്തുക. But to know the real gospel, he said, send to the person to the Joppa and receive the word of God. സത്യം അറിയിക്കാൻ തക്കവണ്ണം ഒരുവനെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. I have prepared one person to give you the truth. അവൻ നിന്റെ വീട്ടിൽ വരുമ്പോൾ ചിലതിന് മറുപടി നടക്കാൻ പോവുകയാണ്. And when he comes into your home, there is going to be certain reply answers. Hallelujah. Hallelujah. ഇവിടെ കൊർണോലിയോസിനോട് ദൂതൻ സ്പഷ്ടമായിട്ട് പറയുന്നു. Here to Cornelius the angel says very clearly. പത്രോസിന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത് പത്രോസിനെ വിളിച്ച് വരുത്തിയെങ്കിൽ. If he said the address of Peter and brought him there. ഇന്ന് രാത്രിയിലും ഇതേ ദൂത് നിങ്ങളുടെ മധ്യേ എന്നെ കൊണ്ട് ദൈവാത്മാവ് പറയിക്കുമ്പോൾ എന്തോ ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. Tonight even the same message if God is going to make me say in the midst of you there is something good is going to happen here. ഈ ഭാഗം ഞാൻ വായിച്ചപ്പോൾ when I read this part ഒരു വാടക വീട്ടിൽ ഇരുന്ന പത്രോസിന്റെ അഡ്രസ്സ് കൊർണോലിയോസിന് ദൂതൻ പറഞ്ഞു കൊടുത്തു. Peter was staying in a rented house but the address of that the angel told Cornelius Petros ole tolkoranaya Shimon's veetilana parkunnathu. Peter was staying in Simon's house. Adu kadal purathana and it is near the sea. Adu Joppa ilana and that is a place Joppa. Abhishekam ullavan vaadaga vetti thamasichalum aalu therakki varum. The anointed one, even if you live in a rented house, people will come and search of you. Phone le SMS venda, net venda, onnum venda, deivam ninnodu adapadum. You don't need the SMS or internet, but God will deal with you. Ivada kathayachalla patrosana therakki aalu vannathu doodan paranju koduthu correct sthalam innu raathriyum angane chaladine peru vilichu deivaalpama munpilottu konumbo ortho endo chilada ninde mel karthavu pagiruvan pogunnathu konda. It is not by sending a letter, but the angel of God came in search of Peter and that Hallelujah. Is the going to do something today. ഉറപ്പുള്ളവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. The one who is confident God will surely work on behalf of them. ക്രിസ്തുവാകുന്ന പാറയിലാണോ നിങ്ങൾ ഉറച്ചത്? കാറ്റടിച്ചാലും തിരമാലി അടിച്ചാലും നിങ്ങളെ മുക്കുവാൻ ഒരിക്കലും ആർക്കും കഴിയത്തില്ല. In the rock which is Christ and that he has made the foundation for you so whatever wind come it cannot shake you. ഈ സുവിശേഷം കേൾക്കുവാൻ പത്രോസിലൂടെ ദൈവാത്മാവ് പ്രേരിപ്പിച്ചെങ്കിൽ if through Peter if God encouraged you to listen to this word prarthikkunna avan adinte maali adinte mugalilote kera neram darshanam kaanikkiyana iduvare kaanatha reethiyil jaathigalude idayilekku jaathigalude idayilekku suvisheshamayi patros nee pogan poguya and the one who is praying he is spoke to Peter that you are going to in the midst of Gentiles vyathyastha paashakar idayilekku deivam chaladine innu raathri kaalam eduthariyan poova. God is going to take certain people and put them into the midst of different language people. നീ പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ നിന്നെ കൊണ്ടുവന്നത് ദൈവത്തിന് ചില പദ്ധതി ഉള്ളതുകൊണ്ടാണ് ദൈവമാ പറയുന്നു. The Holy Spirit is saying that I brought you from Pakistan to here because God has certain plans in your life. ഉർദു പീപ്പുകളുടെ ഇടയിൽ മാത്രമല്ല മറ്റ് ഭാഷക്കാരുടെ ഇടയിലും സ്വാധീനം ചെലുത്തുവാൻ ഒരു അനോയിന്റിംഗ് നിന്നുമേൽ ഉണ്ട്. Not only in the midst of Urdu people but also to release the anointing in the midst of others you have a word. അഭിഷേകം ഭാഷകളെ പൊട്ടിക്കും. Anointing will break the language barriers. അഭിഷേകം സകല ചങ്ങലകളെയും break ചെയ്യും. Anointing will break every chain. അഭിഷേകം അലങ്കോലപ്പെട്ടതിനെ അലങ്കരിക്കും. Anointing will decorate the things which are not in a good shape. അഭിഷേകം അനോയിന്റിംഗ് ഹീന പാത്രത്തെ മാനപാത്രമാക്കി മാറ്റും. Anointing will make the unworthy things worthy. ഈ അഭിഷേകം വരുന്നതിന് മുമ്പേ ഈ പറയുന്ന വ്യക്തി ആരായിരുന്നു? ഈ പത്രോസ്. ബിഫോർ ദി അനോയിന്റിംഗ് കെയിം ഹൂ വാസ് പീറ്റർ? അഭിഷേകം വന്നതിന് ശേഷം ഈ പത്രോസ് ആരായിരുന്നു? ആഫ്റ്റർ അനോയിന്റിംഗ് കെയിം ഹൂ വാസ് ഹി? അഭിഷേകം വരുന്നതിന് മുമ്പേ
before anointing could come. Luke 5 parayunu. Luke 5 says onnum illathavanayirunnu. He was with nothing. Shunyathayirunnu. It was emptiness. Ennal abhishikthan aa padagil keriyappol. But when the anointed one got into that ship, shunyatha maaran thodangi. The emptiness disappeared. Meen pidithakkarane nokki paranju nee manushane pidikkan pogiya. He looked at the fisherman and he said, you are going to be the fishers of men. Yesu otta kaari paranjullu. Jesus only said one thing. Innu nee enikku padagu vittu thannal. Today if you will give the ship to me, endu sambhavikkuvenna ninakku polum ariyathilla albhavam nadakkan pogiya. What will happen that you have no idea, there will be a miracle. Ningalude jeevithamaagunna padaga vittu kodutha samayam mudal athyalpham ningalude kalavara ningalude agathu thoranna ningal ariyathu pogarathu. You should not be without knowing that when you gave your life, the ship of your life, into his hands, the miracles have begun. Ee hridayathinte kavadam yeshuvinu vendi nee thoranu kodutha yeshuvine sondarakshithavayi nee seegaricha samayam mudal nee oru albhudamaanennu nee marannu pogarathu. From the moment you opened your heart and gave the place for Jesus, you should know that you are a miracle. Naam aaranennum namme vilichavan aaranennum nammal aadhyam thirichariyanam. We should know who we are and the one who has called us. Yeshu adu cheyyum. Jesus will do that. Ningalude mel angane endo or abhishekam varunu. Upon you brother, there is some anointing is coming, such as an anointing. Could you please stand up? Prabharaga dagalaga larthamana prabharaga Pakistan alam sepuri gamsa prabharaga daga urdu shama lahasi romorthana hamsa prabharaga lamsa prabhariga daga pala pratyega ഭാഷക്കാരെ മാത്രമല്ല ഒരു പ്രത്യേക വിഭാഗക്കാരെ മാത്രമല്ല പ്രത്യേക ആളുകളെ മാത്രമല്ല not only a separate kind of group of people ഭാഷകളെ പൊട്ടിച്ച് അനേകരെ കൊണ്ടുവരുവാൻ തക്ക രീതിയിൽ ഒരു അഭിഷേകം ഇവിടെ ഞാൻ ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു അനോയിന്റിംഗ് അത് റിലീസ് ആയി വരട്ടെ യേശുവിന്റെ നാമത്തിൽ അപ്രകാരം സംഭവിക്കട്ടെ ഇൻ ദി നെയിം ഓഫ് ജീസസ് ലെറ്റ് ഇറ്റ് ബി ഹാപ്പനിംഗ് ലൈക്ക് ദാറ്റ് പാകിസ്ഥാൻ ഓ യാ ആ He is from Pakistan and he speaks Urdu. Karthavan ariyam nee edu desakaranaanu. God knows you are from which place. Edu bhashayilana aalukale ethikkunnathu devathin ariyam. God knows which language you will bring people to. Urdu bhashakare mathramalla mattu jila bhashakare kooda yeshuvinu vendi neduvan ippol yeshuvinte naamathil ippol thanne abhishekathe njangal declare cheythu prarthikkunnu. Not only the Urdu people but other language people also he will bring to the Lord. Karangal uyarthi karthavane stotram cheythaatte. Let us raise our hand and praise our God. Gaga gaga prabhara gaga gaga lamsa prabhudigal kham shamsara prabha prabhara gaga gaga പരിശുദ്ധാത്മാവ് ഇതിനെ നടുവിൽ ഉണ്ടെന്നുള്ളതും ചിലരെ കർത്താവ് ഇങ്ങനെ ഒരു വലിയ ആള് എനിക്ക് മുഖം കാണാൻ കഴിയുന്നില്ല പക്ഷെ തേജസ്സോടുകൂടി ഒരു വലിയ ശക്തി ഇതിന്റെ നടുവിൽ നടന്ന് ചിലതിനെ ഇങ്ങനെ എന്നെ ചൂണ്ടിക്കാണിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് ഞാൻ ചിലതിന്റെ കലയെ വന്ന് കൈ തൊട്ടത് ഐ സീൻ എ ഹ്യൂജ് പേഴ്സൺ ഹിയർ ബട്ട് ഐ കുഡ്ന്റ് സീ ഹിസ് ഫേസ് ക്ലിയർലി ആൻഡ് ഹി ഹാസ് ബീൻ പോയിന്റിംഗ് മീ ടുവേർഡ്സ് സർട്ടൻ പീപ്പിൾ ആൻഡ് ദാറ്റ്സ് ദ റീസൺ ഐ കെയിം ആൻഡ് ടച്ചഡ് സർട്ടൻ those people നിങ്ങൾക്ക് കാണാൻ കഴിയും ആശീർവാദം പറയുന്നതിനു മുമ്പ് ആ വ്യക്തികളെ ദൈവാത്മാവ് പേര് വിളിച്ച് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അഭിഷേകത്താൽ നിറയ്ക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും before the service is over you will see that God will call them by their name and bring them before in the front and he will anoint them നമ്മുടെ ദൈവം പോഷ്കു പറയുന്ന ദൈവമല്ല our God is not a God who boasts പോഷ്കും പോഷ്കിന്റെ അപ്പനും പിശാചത്രേ the one who boasts is the devil എൻ്റെ അരിമനാഥൻ സത്യം മാത്രമേ പറയത്തുള്ളൂ my God only says the truth ഒരു ഒരു പ്രത്യേക പെർഫ്യൂം പോലെ ഒരു മണം പോലെ ചിലരുടെ മേൽ ഇന്ന് കർത്താവ് എന്തോ ഒഴിക്കുന്നെന്ന് നിങ്ങൾ കാണാൻ പോകും ഇപ്പൊ തുടക്കം മുതൽ ഇത് കാണാൻ പോവാ പകരുന്ന കാഴ്ച എന്നെ കാണിച്ചിട്ട് ഞാൻ പറയുന്നത് കർത്താവ് ചിലത് മേലത് ഒഴിക്കുന്നുണ്ട് ഒരാൾ പരിശുദ്ധാത്മാവ് എന്നെ ഒരാളെ കാണിച്ചു തന്ന് അവരെ ഫ്രണ്ടിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം നിങ്ങളുടെ മേൽ ഇതിന്റെ അതേ പങ്ക് അല്ല ഇരട്ടിപ്പങ്ക് വീഴുവാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ ഇരട്ടി പങ്ക് വീഴുവാൻ ദൈവം ഇടവരുത്തും when the holy spirit is touching somebody and calling them forward you should be in a prayer that you must receive the double portion of it aa neela churidaratta kannadi vacha sagodari nirunnattatte that sister with the blue salwar the glasses please come forward
പരിശുദ്ധാത്മാവിനോട് പറയുന്നു, മരുന്നിന്റെ മണമല്ല, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വന്നു കഴിയുമ്പോൾ, ആളുകളെ പിടിക്കുന്ന രീതിയിൽ, ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ, മെഡിസിൻ മെഡിക്കൽ പരമായി ഫാർമസിയുമായുള്ള ബന്ധത്തിൽ ഇനി ഫ്രണ്ടിലോട്ട് വന്നാട്ടെ, റാലാമ സേറോ ബോക്കോ, കരങ്ങൾ അടിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ. ഷറബോലോ തോറോ ലംസ പ്രഭോരികൾ കവന പ്രഭോരികൾ കവന പ്രഭാരക കർത്താവ് പറയുന്നത് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോ, ശുഭരബല ഗതിരബല ഹസ്മന പ്രഭാരവ ഹലംബല പ്രഭാരവര ഗതിരഷ്മന പ്രഭേരികത കലമന പരക അർത്ഥന പ്രഭാരകത ഗഷ്മന പ്രഭേരികത കലക. ഫാർമസിയുമായിട്ട് എന്താ ബന്ധം? വാട്ട് ഈസ് യുവർ കണക്ഷൻ വിത്ത് ഫാർമസി? ഫാർമസിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാട്ടെ. നിന്റെ നിന്റെ മേൽ മരുന്നിന്റെ മണമല്ല, നിന്റെ മേൽ അഭിഷേകം ആളുകളെ പിടിക്കുന്ന രീതിയിൽ സിജു റബ സാൽബോറിയ ഷേനോ റമാസേ കോറിയ ലബ ഒരഭിഷേകം നിന്റെ മേൽ വീഴുക. മുംബൈ നടന്നു പോയപ്പോൾ കർത്താവ് കാണിച്ച് തൊട്ടവരിൽ ഒരു വ്യക്തിയാണിത്. Before when I walked that way, when Lord showed me one person and I touched, that is the person. കർത്താവിന് അറിയാം നിന്റെ ജോലി. Lord knows your job. ഹാമാ സകാ മന ഫാർമസിസ്റ്റിന് ഒരു പരിധി കൂടുതൽ പോകാൻ കഴിയത്തില്ല. Pharmacist cannot go more than a limited. ഏത് ജോലിക്കും അതിന് പരിധിയുണ്ട്. Every job has its limits. എന്നാൽ നിന്റെ യേശുവിന്റെ അഭിഷേകത്തിന് പരിധിയില്ല. But for the anointing of God has no limit. പരിധികളെ പൊട്ടിച്ച് ഇപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞാൽ അത് തെറ്റത്തില്ല. When God says it never goes wrong. Her name is Siju. ഈ സഹോദരിയുടെ പേര് സിജു എന്ന് പറയുന്നു. She says her name is Siju. എന്നാ കർത്താവ് അവനോട് വീണ്ടും പറയുന്നു, സോനു എന്നൊരു പേരോടെ എന്നെ കാണിക്കുന്നു. But Lord is showing me one more name, Sonu. Rama Rama Sekoraba Lamsa Prabhirigadaga Smana Prabharagadaga Sonu ആരാ സിസ്റ്ററെ? എവിടാ? ഇവിടെ ഉണ്ടോ? ആ സ്തോത്രം. ആ പ്രാർത്ഥിച്ചാട്ടെ. എന്തോ ഈ കുടുംബത്തെ ആകമാനം കർത്താവ് പിടിക്കുക. Lord is catching this whole family. സമാന ഹസ്ബന പ്രഭേദികരഗതഗര ഒരു പ്രത്യേക അഭിഷേകത്തിന്റെ എണ്ണ നിന്റെ മേൽ കർത്താവ് ഇടുന്ന ഒരു കാഴ്ച കർത്താവിനെ കാണിക്കുന്നു. Lord is showing me that he is pouring out a special anointing of oil upon you. ആളുകളെ പിടിക്കുവാൻ, to catch people. യേശുവിനു വേണ്ടി പിടിക്കുവാൻ, to catch them for Jesus. ഇപ്പോൾ കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. We appoint you for in the name of Jesus for that purpose. യേശുവിന്റെ നാമത്തിൽ, in the name of Jesus. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തോത്രം ചെയ്യുക. Let us raise hand and praise God. പേര് വിളിച്ചില്ലെങ്കിൽ പോലും വചനം നിന്നെ തൊടുന്നെങ്കിൽ ഓർത്തോ, നിന്റെ മേൽ ഈ കത്ത് അണിപ്പാവിന്റെ കാത്തി കത്ത് കത്താൻ പോവാ. Even if I don't call you by name, when the word of God is preached, when it's touching you, you better know that same fire is going to touch you. ആത്മാവിന്റെ കത്തൽ ഉണ്ടാകാൻ പോവാ. The spirit is going to burn. എയർപോർട്ട് ജോലിക്കാരാ, നീ പ്രാർത്ഥിച്ചോ, നിന്റെ മേൽ അഭിഷേകം വരാൻ പോവാ. The one who is working in airport, be ready that the anointing is going to come upon you. ഇന്നതുണ്ട് എയർപോർട്ട് ജോലിക്കാർ, അതുകൊണ്ടാ പറഞ്ഞ എയർപോർട്ട് ജോലിക്കാരനെ പിടിക്കാൻ പോവാണ്. I said that I know people who are working in the airport are here. എയർപോർട്ടിന്റെ അകത്തെ കർത്താവിനെ കുറിച്ച് പറയുവാൻ ചില ആ പ്രത്യേക ആളുകളെ, അധികാരത്തിലിരിക്കുന്ന ചിലരെ നേടുവാൻ ഒരു അഭിഷേകം നിന്റെ മേൽ പകരാൻ പോവാ. Lord is going to release an anointing upon you to catch certain people who are in authority. നമ്മുടെ കർത്താവ് എത്ര നല്ല കർത്താവാ. How good is our God. വിശ്വസിക്കുന്നവരിലൂടെ ഇത് നടക്കും. The one who believes through them, it will happen. നിങ്ങളിലൂടെ നടക്കും ദൈവമക്കളെ. Through you it will happen. കുടുംബത്തെ ഇപ്പോ കർത്താവ് എഴുന്നേൽപ്പിക്കുന്ന കണ്ടോണം. You just watch now, God is going to lift up certain families. നിങ്ങൾക്ക് ഇതുപോലെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ കാണാൻ കഴിയും. If you have the same way of keep your spirit open, you can also see these things. ആമാ സെറ്റോ റബ ലബ ഷബ റബകോ അബ്ലാക് ഷർട്ടുള്ള ആചാരം നേരിട്ട് ഞാൻ തലയെ കൊണ്ട് കൈവച്ച ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നാട്ടെ. ബ്രദർ വിത്ത് എ ബ്ലാക്ക് ഷർട്ട്, ആമാ സാറ്റ റബ കബ സിസ്റ്റർ ഒന്ന് എഴുന്നേറ്റാട്ടെ. ആ അത് തന്നെ, വാ ഫ്രണ്ടിലോട്ട് വാ. Sister, please come forward. Lamara haspur yalhal madarigasma ama saba rabakamana hatara pravara galagana
അമ്മാ ശബ റബ റബക്ക ഡബ ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ Pray for this family. ലമറ ഹത്തുരി ശാന്തനെ റിബെ എന്നെ കർത്താവ് ഇവരെ ഈ അച്ചാനെയും ഈ സിസ്റ്ററിനെ കാണിച്ചിട്ട് പറഞ്ഞു രണ്ടുപേരെ ഫ്രണ്ടിലോട്ട് വിളിക്കാൻ Lord showed me this brother and this sister and said call them both forward. റബ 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 Thank you Lord. ഷാജൻ ശമർത്തനോ പ്രൗഷ പ്രഭാരഗദ ഓ റബ ഷാണ്ടരെ റബ ഷാജന പേര് ബ്രദേഴ്സ് നെയിം ഈസ് ഷാജൻ ആമാ സബ റബൽഖാന ബൗഷ പ്രഭാരബ പ്രാർത്ഥിച്ചാട്ടെ ഇതിന്റെ അകത്ത് കണ്ണടച്ച് നിങ്ങൾ കേട്ടാ മാത്രം മതി ശ്യാമന ഹാർബോ ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തെ കർത്താവിനെ സെലക്ട് ചെയ്യാം നിങ്ങൾ അവിടെ ഒരുമിച്ചിരിക്കണമെന്നില്ല ഹസ്ബൻഡിനെ വൈഫിനെ തിരിച്ചറിയും ഇവർ ഹസ്ബൻഡും വൈഫുമാണെന്ന് കരങ്ങൾ അടിച്ച് കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ Let us keep praising God. കരങ്ങൾ അടിച്ച് clap hands and praise God. കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ Praise the Lord. യേശുവിന്റെ നാമത്തിൽ Thank you Jesus. ഓമാ സബ റബ സേ റബേ റിബക്കോ റിബാല ബരബ പ്രാർത്ഥിച്ചാട്ടെ ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ എന്തോ ദൈവം ഇവർക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ് ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയത്തില്ല ഈ കർത്താവിനോട് പറഞ്ഞു പ്രത്യേക ഒരു അഭിഷേകം ഇവിടുണ്ടോ ആ ഒന്ന് ഫ്രണ്ടിലോട്ട് വന്നാട്ടെ ഹോ റബ അന്ന് കരങ്ങം കോർത്ത് പിടിച്ചാട്ടെ കർത്താവ് ഈ കുടുംബത്തെ അടിയൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു Jesus, he blessed this family in the name of Jesus. എന്തോ ചിലത് ദൈവം ഇവിടെ പകരുന്ന കൃപയ്ക്കായി സ്തോത്രം. Lord is pouring out something special in this place. ചില തടസ്സങ്ങൾ മാറിപോകട്ടെ. Some bondages let it be removed. ചില പ്രത്യേക തടസ്സങ്ങൾ മാറിപോകട്ടെ. Some blockages be removed. യേശുവിന്റെ നാമത്തിൽ in the name of Jesus. നുകം വെച്ച ഒരു കയർ ഇവിടെ വെച്ച് ഞങ്ങൾ പൊട്ടിച്ച് പ്രാർത്ഥിക്കുന്നു. I break the chains whatever has been bound. ഈ കുടുംബത്തെ അടിയൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. I bless this family. യേശുവിന്റെ നാമത്തിൽ in the name of Jesus. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. I bless them in the name of Jesus. യേശുവിന്റെ നാമത്തിൽ തന്നെ. In the name of Jesus. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ. Let us raise our hand and bless the Lord. സാറബ ലബ റബ റബ ഷൈഡ. അതിനെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഷിനു എന്നൊരു പേരെന്നെ കാണിക്കുന്നു ഒന്ന് എഴുതട്ടെ ശാല ബാര വന്നാട്ടെ കർത്താവ യേശുവിന്റെ നാമത്തിൽ ഈ പേരിലുള്ള ഒരു പ്രത്യേക അഭിഷേകത്തെ ഞാൻ ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു ഒരു എണ്ണ പകരപ്പെടട്ടെ ഒരു അഭിഷേകത്തിന്റെ പകർച്ച ഉണ്ടാകട്ടെ ഒരു ആശ്വാസമായി അനേകർക്ക് വിടുതലായി ബ്രദറിനെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുന്നു anointing him as a comfort to many ee beharinte agatha pradhanapetta yerugalil swadhinam chelutan kaliyina vyaktigaleya devaimaavu frontilottu vilichu abhishekam cheyunu lord calls forward and anoint certain people those are the people who are going to be able to reach out to influential people in bahrain beharinnu thanne perode chernna thanne main aayittulla chila kaaryangalaanu idheham work cheyunnathu and he is working in something with the name added with bahrain ബെഹറിനുമായുള്ള ചില ബിസിനസ് മണ്ഡലങ്ങളിൽ ദൈവാത്മാവിന്റെ പ്രത്യേക ആളുകളെ അടുപ്പിക്കുവാൻ തക്ക വേണം ദൈവാത്മാവ് കണ്ട വ്യക്തിയാ God has seen him as a person to connect many people in Bahrain business. സാധാരണപ്പെട്ടവർക്ക് പിടിക്കാൻ കഴിയാത്ത മീൻ കൂട്ടത്തെ പിടിക്കുവാൻ ദൈവാത്മാവ് ഒരു അപ്പോയിന്റ്മെന്റ് ഇവിടെ വീഴുകയാ. God's appointment is falling on him to catch not ordinary people so but extraordinary. ഞങ്ങൾ ഒരുമിച്ച് ഈ ബ്രദറിനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. We together bless this brother. അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. That is going to happen so we praise God. യേശുവിന്റെ നാമത്തിൽ തന്നെ. In the name of Jesus.
കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. എയർപോർട്ടിന്റെ അകത്തുള്ള ജനതനെ ഇപ്പൊ അഭിഷേകം ചെയ്ത് ഇവൻ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പോവാ. God is going to bring certain people from the airport to anoint them right now. Hallelujah. യുദ്ധം പരിചയമില്ലാത്ത ചെറുക്കൻ യുദ്ധത്തിന് പോകാൻ പോവാ. The one who don't have any battle weapons are going to go for battle. അഭിഷേകം വേണം ഇങ്ങനെ യുദ്ധത്തിന് പരിചയമുള്ള ചേട്ടന്മാർക്ക് പേടിയാ. എന്നാൽ പരിചയമില്ലാത്ത അനിയനായ ദാവീദ് നിന്റെ ജോലിയുമായുള്ള ബന്ധത്തിൽ എത്ര താമസം വന്നാലും അഭിഷേകം നിനക്ക് വേണ്ടി മറുപടി പറയാൻ പോവുകയാണ്. Whatever, how much delay ever it comes in your job situation, the anointing is going to bring the answer. Sister Lida, നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ദൈവാത്മാവ് ചെയ്യാൻ പോവുകയാണ്. Sister Lida, the God is going to do a miracle for you. ആരാണ് ലീഡ? ആ ഫ്രണ്ടിലോട്ട് വന്നാട്ടെ. Leader, please come forward. കർത്താവിനോട് പറഞ്ഞു നിങ്ങളുടെ ഒരു ഫയൽ കർത്താവ് എടുക്കുക. Lord is saying that he is picking up your file. പ്രാർത്ഥിച്ചാട്ട ദൈവത്തിന് എന്തോ ഈ സഹോദരിയുടെ ജോബുമായി ബന്ധപ്പെട്ട് കർത്താവിന്റെ ഒരു നീതി വെളിപ്പെടുന്നു എന്നോട് പറയുന്നു. God is saying that regarding her job, God will release a blessing. കർത്താവിനെ ഒരു നമ്പർ കാണിക്കുന്നു. Lord is showing me a number. 36 100 200 279 ഒരു നമ്പർ എന്നെ കാണിക്കുന്നു. 279 is showing me a number. ആ നമ്പറുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക ഇടപെടലുകൾ കർത്താവ് നടത്താൻ പോവാ. The Lord is going to send some connection to that number. എന്തോ ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാ. Certain things are going to happen. ഈ നമ്പർ ആരുടെയാ? ഹേ? This my mobile number. It is her mobile number. ആ കരങ്ങൾ ഉയർത്തി സ്തോത്രം. ജോബ് ഉണ്ടോ ഇപ്പം? ജോബ് ഉണ്ടോ? ആ she don't have a job, she is looking for a job. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആ കർത്താവൻ അറിയാം ആർക്കാ ജോലി ഇല്ലാത്തത്, ആരുടെ ഫയലാണ് എഴുന്നേൽപ്പിക്കണമെന്ന് കർത്താവൻ അറിയാം. Lord knows who don't have a job, whose file should be lifted up. Annala phone number indagathu chela call varan puva. But on that phone number certain calls are going to come. Yeshayahu 45 inde 1 2 vajana prakaram vaadilugal ini mudal ninde munpil adayathilla. According to Isaiah 45 verse 1 and 2 that the doors will never be closed before you again. Njan bless cheythu prarthikkunnu. Ningal vishwasikkan tayaranengil ningakkulla kunjangalude mel poori abhishekam vyapirikkum. If you are ready to believe even your children upon them this anointing will come. പ്രവാചക പേരുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞിനെ ദൈവം പ്രത്യേകമായി അഭിഷേകം ചെയ്യുമെന്ന് എന്നോട് പറയുന്നു. Lord is saying that one of your child whose name is after a prophet, he will be anointed more. എന്നാൽ മറ്റൊരു കുഞ്ഞിനെ മേൽത്തരമായ രീതിയിൽ വിദ്യാഭ്യാസവുമായി മേൽത്തരമായ രീതിയിൽ രാജകൊട്ടാരങ്ങളുമായി ബന്ധപ്പെട്ട രീതിയിലും ഫ്യൂച്ചറിൽ അവന്റെ മേൽ ബ്ലെസ്സിംഗ് വരുമെന്ന് എന്നോട് പറയുന്നു. But God says the other child, he will be educated in a high way and higher education will be given to him and he will have positions closer to the king's palace. Ezekielne pole chela abhishekangal kudumbathinagathu varum. Anointing like Ezekiel will come into your home. Nehemiahne pole chela abhishekangal kudumbathinagathu varum. Like Nehemiah, certain anointing will come to you. Angana chelaga ninde kudumbathil nadakkan pogiya. Such things are going to happen in your family. Nan bless cheythu prarthikkunnu. I bless you. Yeshuvinte naamathil. In the name of Jesus. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ടെ. സിസ്റ്റർ എത്ര കുട്ടികളാ? She has two children. എത്ര എന്ത കുട്ടികളാ? ഓ രണ്ട് കുട്ടികളാണ്, ഒന്ന് എസക്കിയാവും ഒന്ന് നെഹമ്യാവും. Hallelujah. She has two boys and they are Nehemiah and Ezekiel. ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്തു പ്രാർത്ഥിക്കുന്നു. I bless them together. അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. Thank you, that's going to happen. യേശുവിന്റെ നാമത്തിൽ. In the name of Jesus. ഇതുവരെ മുമ്പിലോട്ട് വരാൻ കഴിയാത്ത ചിലതിനെ ദൈവാത്മാവ് ഇന്ന് രാത്രികാലം അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. Till now you were not able to come forward, certain people God is going to anoint them tonight. ഹോ ബഷതര കോലമാന ഹസ്ബന ഒന്ന് എഴുന്നേറ്റാട്ടെ. ശാരാബാല ലാംസ പ്രഭൂരികൾ ഗമന പ്രഭാരഗതഗനഗരഗതഗനഗ. ആ മൂന്നാമത്തെ റോയിക്കുന്ന അമ്മോനിക്ക് ഫ്രണ്ട് വന്നാട്ടെ. പ്രാർത്ഥിച്ചാട്ടെ ദൈവം ചിലരനെ ഫ്രണ്ട് വിളിക്കും, അതിനുശേഷം ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. കണ്ണുകൾ അടച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ ദൈവം നിങ്ങളെ തൊടും. ബ്രദർ ഇങ്ങി വന്നാട്ടെ. ബ്രദർ ഇവ ആ ബ്രദർ തന്നെ വരൂ. ൂരിഗ
സിസ്റ്റർ ഇങ്ങനെ വന്നാട്ടുണ്ട്. റബൽക്കമ മുമ്പേ ഞാൻ വിളിച്ച ആ സിസ്റ്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നേ, അത് തന്നെ ഇങ്ങോട്ട് ഫ്രണ്ടോട്ട് വാ. ഷാബാ റാബ, അത് സിസ്റ്റർ തന്നെ. ജോഷുവയെപ്പോലെ ഒരു വലിയ അഭിഷേകം നിന്റെ മേൽ വരുന്നു. പേര് ജോശുവ എന്നാണോ? ആംശപ്രഭേദിരഗതകൽഘന ആംശോ പ്രഭോ റിബൽ ഹസൂർ റിമാന ഹസ്ബ സലോമി രാംസോ റിൽ ഹസീനിയ ലംസ പ്രഭോ റിഗൽ ഹസൂ നമസ്ബർ ബൗഡ അര സലോമി ഷാമ റബ സലോമി കംഫർട്ട്. ആ വാ ഫ്രണ്ട്ലോട്ട് ഇരുന്നോ. ഷബാരബാരബ അമ്മയാണോ? ആ കർണാടക ബാംഗ്ലൂർ ഹോ മനിയസി മലാര ലമസ ആമ സനേ യദൂസ്മ റഗൽ ഹസൂറ ഷമാലി ഷാമിലി ഷമിലി ഓ മസീ ഹൽ റസാ റഗൽ ഹസൂറ ഓ റാസ്ബാര റാസ്ബാര ബാംഗ്ലൂർ പട്ടണത്തിൽ ഇൻ ദ ബാംഗ്ലൂർ സിറ്റി നിനക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. God wants you to do certain work there. യവനക്കാരെ നശിപ്പിക്കുന്ന ആ പട്ടണത്തിൽ the city where they destroys the youth. നിനക്ക് ഒരു നിയോഗം തന്ന ഈ യാത്രയിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ അയക്കാൻ പോവുകയാ. Holy Spirit is going to send you there with a work in your hands. ഒരു പ്രത്യേക അഭിഷേകം ഇപ്പോൾ അയക്കുന്നു. Lord is sending a special anointing upon you. നീ നിന്റെ വിളി മറന്നു പോകരുത്. You should not forget your calling. സംഭവിക്കട്ടെ. It will happen. സിസ്റ്റർ എവിടാ? ഇവിടെ ഇവിടെ എന്ത് ചെയ്യുവാ? സബ റബക ബാംഗ്ലൂർ പട്ടണത്തിലായിരുന്നു ജോലി എന്ന്. She is in Bangalore. La padippa padippa. She is studying in Bangalore. Aa pattanathilulla jala mandalangalkku nere vettuvanda konam kartav or abhishega ee magal koduthirikkya. Lord has given her an anointing that's come against ee magalkku nereulla ella pishadina thandram poliyatte. Every plan against this child by the devil, it let it be destroyed. Baalyam mudal ivale rogiyaakka shramicha. From childhood the enemy tried to make her sick. Baalyam mudal ivale rogiyaakka shramikkunna. From childhood the enemy tried to make her sick. Pishadina tandrathe ivide vach nasranaya yeshuvinte naamathil njangal break cheyunu. Every tricks of the devil we break it in the name of Jesus. Rakthathil pishadina tandram paadilla. Yeah, you devil's trick is not possible in her blood. Dirghayus njangal kalpikkunnu. I command long life in her. രോഗത്തിന്റെ ആത്മാവേ ഈ മകളമേ നിനക്ക് അവകാശമില്ല. യു ഹാവ് നോ അതോറിറ്റി ഓവർ ദിസ് സ്പിരിറ്റ് ഓഫ് സിക്നസ്. ഇവിടെ വിശ്വാസം മഹത്വമായി സൗഖ്യമായി ഇവിടെ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. ഹേർ ഫെയ്ത്ത് വിൽ ബി ഹീലിംഗ് അപ്പോൺ ഹർ ബോഡി. യേശുവിന്റെ നാമത്തിൽ. ഇൻ ദി നെയിം ഓഫ് ജീസസ്. യേശുവിന്റെ നാമത്തിൽ. ഇൻ ദി നെയിം ഓഫ് ജീസസ്. ഓ അഞ്ചാമനായി ദൈവത്തിന്റെ ഒരു പ്രത്യേക പ്രൊട്ടക്ഷൻ ഈ കുടുംബത്തിന് മേൽ ഞാൻ ഡിക്ലെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഐ ഡിക്ലെയർ പ്രൊട്ടക്ഷൻ ഓഫ് ഗോഡ് അപ്പോൺ ദിസ് ഫാമിലി. യേശുവിന്റെ നാമത്തിൽ. ഇൻ ദി നെയിം of Jesus. Oh, hallelujah. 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 നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എയർപോർട്ടുകാരനെ പിടിക്കുമെന്ന്? Didn't I tell you that God will catch someone from the airport? ചുമ്മാതെ കാണിക്കാൻ വേണ്ടി വിളിച്ചതല്ല ഇവരെ. I didn't call them just to show you all. തിരിഞ്ഞിരുന്നേ ഇതാ എയർപോർട്ടുകാരൻ. This is the man from the airport. ജോണി പരിശുദ്ധാത്മാവിന്റെ അഭിഷേക പേരുമായി ബന്ധപ്പെട്ട് എയർപോർട്ടിന്റെ അകത്ത് ദൈവത്തിന്റെ അഭിഷേകത്താൽ ചില പ്രത്യേക പിശാചി വെച്ച കൂടാരങ്ങളെ പൊളിക്കുവാൻ ഒരു വലിയ മനുഷ്യരെ പിടിക്കുന്ന
ഒരഭിഷേകം ഇപ്പോൾ ദൈവാത്മാവ് കൈമാറുന്നു. Lord is releasing an anointing to catch men and to destroy the works of devil in that place. Hallelujah. സഹോദരിമാർ ഈ ഭാഗത്തോട്ട് മാറി നട്ട സഹോദരന്മാർ മൊത്തം ഇപ്പുറത്തെ സ്റ്റാൻഡ് ഇൻ വൺ സൈഡ് ആൻഡ് ദ സിസ്റ്റേഴ്സ് ഓൺ ദി അതർ സൈഡ്. ഹല്ലേലൂയ.